ഹായ് ഫ്രണ്ട്സ്, ഡൊമൈൻ ഓഫ് ഫിസിക്സിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ലാസ്റ്റ് ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ചാപ്റ്റർ ആയിട്ടുള്ള ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്താണെന്നും അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റൽ സ്റ്റഡിയുമാണ് ഡിസ്കസ് ചെയ്തത്. അതിൽ നിന്ന് നമ്മൾ കുറേ ഗ്രാഫുകൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ അതൊന്ന് കൺക്ലൂഡ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ചാപ്റ്ററിൻ്റെ ബാലൻസ് പോർഷനിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, അതായത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രാഫുകളൊക്കെ പഠിച്ചാൽ മതി. പക്ഷേ എങ്കിൽ പോലും എന്താണ് പറയുക, ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തേ പറ്റൂ, നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കൺക്ലൂഷനാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ആ ഒരു എക്സ്പെരിമെൻ്റൽ സ്റ്റഡിയിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളെ ഞാനൊരു 4 പോയിൻ്റായിട്ടൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഒന്നും പഠിച്ചില്ല എങ്കിൽ ഈ 4 പോയിന്റുകളെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാം. നമ്മൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ദ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റഡ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ഇന്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് ലൈറ്റ്. അതായത് നമ്പർ ഓഫ് ഫോട്ടോൺസ് ഇലക്ട്രോൺസ് എമിറ്റഡ്, അതായത് എത്ര ഫോട്ടോൺസ് എമിറ്റ് ചെയ്യപ്പെടണം, എത്ര ഫോട്ടോൺസ് അല്ല, എത്ര ഇലക്ട്രോണുകൾ എന്ത് ചെയ്യപ്പെടണം, എമിറ്റ് ചെയ്യണം. അതായത് ഒരു മെറ്റൽ സർഫസിലേക്ക് ലൈറ്റ് വന്ന് വീഴുന്ന സമയത്ത് ആ മെറ്റൽ സർഫസിൽ നിന്ന് എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റ് ആണ്. അവിടെ ആർക്ക് റോളില്ല, ഫ്രീക്വൻസിക്ക് റോളില്ല. അപ്പം എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് ആണ് എമിറ്റ് ചെയ്യപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്, അഥവാ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് എന്താവണം എന്ന് തീരുമാനിക്കുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് ലൈറ്റും. എന്നാൽ അതുമായിട്ട് ആർക്ക് ബന്ധമില്ല, ഫ്രീക്വൻസിക്ക് ബന്ധം ഇല്ല. പഠിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. അതായത് എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് ലൈറ്റ് ആണ്, മറിച്ച് ആരല്ല, ഇൻസിഡൻറ്റ് ലൈറ്റിൻ്റെ ഫ്രീക്വൻസി അല്ല. ഇനി രണ്ടാമത്തെ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, ദ കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് ഡിപ്പെൻഡ്സ് ഓൺ ദ ഫ്രീക്വൻസി. അതായത് കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്, ഇലക്ട്രോൺസിൻ്റെ അല്ലെങ്കിൽ ആ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളുടെ കൈനറ്റിക് എനർജി എത്രയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആരാണ്, ഫ്രീക്വൻസിയാണ്. അവിടെ ആർക്ക് റോളില്ല, ഇൻറ്റൻസിറ്റിക്ക് റോളില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്, ഇൻറ്റൻസിറ്റിയും. അവിടെ ഫ്രീക്വൻസിക്ക് റോളില്ല. ഇനി എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകൾ കൈനറ്റിക് എനർജി എന്താണോ തീരുമാനിക്കുന്നത് ആരുമാണ്, ഫ്രീക്വൻസിയാണ്. അവിടെ ഇൻറ്റൻസിറ്റിക്ക് എന്തില്ല, റോളില്ല. ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. അതായത് മാക്സിമം കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് എത്രയാണ്, ഈ V0ക്ക് തുല്യമായിരിക്കും. വേർ V0 എന്താണെന്ന് ചോദിച്ചാൽ ദാറ്റ് ഈസ് ദ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അതിനെ വിളിക്കുന്ന പേരാണെന്ത്, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അതായത് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളുടെ മാക്സിമം കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് എന്തിന് തുല്യമായിരിക്കും, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജിക്ക് തുല്യമായിരിക്കും. ദാറ്റ് ഈസ് കൈനറ്റിക് എനർജി മാക്സ് ഈസ് ഈക്വൽ ടു ഈ V0. അതായത് ഇവിടെ പറയുന്നു, എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എനർജിയെ തീരുമാനിക്കുന്നത് ഫ്രീക്വൻസിയും, അവിടെ ഇൻറ്റൻസിറ്റിക്ക് റോളില്ല. ഇനി എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളുടെ മാക്സിമം കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിൻ്റെ എനർജിക്ക് തുല്യമായിരിക്കും. ദാറ്റ് ഈസ് കൈനറ്റിക് എനർജി മാക്സ് ഈസ് ഈക്വൽ ടു ഈ V0. ഇനി ഈ പരിപാടികളെല്ലാം നടക്കണമെങ്കിൽ നമ്മുടെ ഇൻസിഡൻറ്റ് ലൈറ്റിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒരു മിനിമം ഫ്രീക്വൻസിക്ക് മുകളിലായിരിക്കണം. അതായത് ഫോർ ഈച്ച് മെറ്റൽ ദർ ഈസ് എ മിനിമം ഫ്രീക്വൻസി. അവിടെ എന്തുണ്ടായിരിക്കും, ഒരു മിനിമം ഫ്രീക്വൻസി ഉണ്ടായിരിക്കും. ബിലോ വിച്ച്, അതിന് താഴെ, നോ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് പോസിബിൾ. അതിന് താഴെ എന്ത് നടക്കില്ല, ഒരിക്കലും ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് നടക്കില്ല. അതായത് നമ്മുടെ ആ ഒരു മിനിമം ഫ്രീക്വൻസിക്ക് താഴെയാണ് ലൈറ്റിൻ്റെ ഫ്രീക്വൻസി എങ്കിൽ എത്ര ഇൻറ്റൻസിറ്റി കൂട്ടിയാലും എന്തൊക്കെ ചെയ്താലും എന്ത് നടക്കില്ല, ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കില്ല. ആ മിനിമം ഫ്രീക്വൻസിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഇനി ആ ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് എന്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജിയാണ്, അല്ലെങ്കിൽ ആ ത്രെഷോൾഡ് ഫ്രീക്വൻസി കാരണമുള്ള എനർജി എന്ന് പറയുന്നത് എന്തിന് തുല്യമായിരിക്കും, അവിടുത്തെ വർക്ക് ഫംഗ്ഷന് തുല്യമായിരിക്കും. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത് വർക്ക് ഫംഗ്ഷൻ ഇസ് ഈക്വൽ ടു h/μ0, വേർ μ0 ഈസ് ദ ത്രെഷോൾഡ് ഫ്രീക്വൻസി. അല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റും μ0 ഈസ് ഈക്വൽ ടു 5/h. μ0 ഈസ് ഈക്വൽ ടു 5/h എന്ന് പറഞ്ഞാൽ അതിനർത്ഥം
നമ്മൾ എടുക്കുന്ന മെറ്റൽസ്, ഇപ്പം ഞാൻ എ എന്നും ബി എന്നും പറഞ്ഞ 2 മെറ്റൽസ് എടുക്കുകയാണ്. അതിൽ ഏത് മെറ്റലിനാണോ വർക്ക് ഫംഗ്ഷൻ കൂടുതലുള്ളത് ആ മെറ്റലിൻ്റെ ത്രെഷോൾഡ് ഫ്രീക്വൻസി കൂടുതലായിരിക്കും. ഏത് മെറ്റലിനാണോ വർക്ക് ഫംഗ്ഷൻ കുറവായിട്ടുള്ളത് അതിൻ്റെ ത്രെഷോൾഡ് ഫ്രീക്വൻസി കുറവായിരിക്കും. വർക്ക് ഫംഗ്ഷൻ എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ വളരെ കൃത്യമായിട്ട് ഓർത്ത് വെച്ചിരിക്കുക. വർക്ക് ഫംഗ്ഷൻ ഈസ് ഈക്വൽ ടു H/0. ഓക്കെ, ഇത് ഇക്വേഷൻസ് കൃത്യമായി പഠിക്കണം. പ്രോബ്ലംസ് ചോദിക്കും, പ്രോബ്ലംസ് നമുക്ക് ചെയ്യാം. അടുത്തത് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് ആൻ ഇൻസ്റ്റന്റേനിയസ് പ്രോസസ്. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത് എന്ത് പ്രോസസ്സാണ്? ഒരു ഇൻസ്റ്റന്റേനിയസ് പ്രോസസ്സാണ്. ഇൻസ്റ്റന്റേനിയസ് പ്രോസസ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റൽ സർഫസിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്ന, അതായത് സ്യൂട്ടബിൾ ഫ്രീക്വൻസിയുള്ള ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ അവിടെ നിന്ന് എന്ത് എമിറ്റ് ചെയ്യപ്പെടുന്നു? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടുന്നു. അവിടെ ടൈം ലാഗ് ഉണ്ടാകുന്നില്ല. അതായത് ആ ഇലക്ട്രോൺ എമിഷൻ നടക്കാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 10⁻⁹ സെക്കൻഡോ അതിൽ താഴെയോ ആയിരിക്കും. 10⁻⁹ സെക്കൻഡോ അതിൽ താഴെയോ ആയിരിക്കും, അഥവാ നാനോ സെക്കൻഡോ അതിൽ താഴെയോ ആയിരിക്കും എന്ന് പറയുന്നത് ഇലക്ട്രോൺ എമിഷൻ അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻസ്റ്റന്റേനിയസ് പ്രോസസ് ആണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഇത്രയും പോയിന്റുകൾ പഠിച്ചു വെച്ചിരിക്കുക. ഞാനത് മാറിത്തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, ആവശ്യമുണ്ടെന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നോട്ട് തരാം. അപ്പോൾ നോട്ട് തരുമ്പോൾ അത് എഴുതിയെടുത്തോണ്ടാൽ മതി. അപ്പോൾ ഇതാണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഏറ്റവും അത്യാവശ്യമായിട്ട് പഠിച്ചിരിക്കേണ്ട 4 പോയിന്റുകളെന്ന് പറയുന്നത്. ഇനി ഇത് നമ്മൾ എക്സ്പെരിമെൻ്റൽ റിസൾട്ടിലൂടെ കണ്ടെത്തിയ കാര്യമാണ്. ഇനി നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നതിനുള്ള എക്സ്പ്ലനേഷനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പറയാനായിട്ട് പോകുന്നത്. അത് ആദ്യമായി പറഞ്ഞത് അല്ലെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്തത് ഐൻസ്റ്റീൻ ആയിരുന്നു. അപ്പോൾ ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ എക്സ്പ്ലനേഷനും ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷനുമാണ് നമ്മൾ അടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത്. ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നോക്കുന്നതാണ് ഐൻസ്റ്റീൻസ് എക്സ്പ്ലനേഷൻ ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അതായത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ ആര് എക്സ്പ്ലെയിൻ ചെയ്തു? ഐൻസ്റ്റീൻ എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ലൈറ്റിൻ്റെ വേവ് നേച്ചർ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വേവ് ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ലൈറ്റിനെ വേവായിട്ട് കൺസിഡർ ചെയ്തിരുന്നു. അപ്പോൾ ലൈറ്റിൻ്റെ ആ ഒരു വേവ് നേച്ചർ ഉപയോഗിച്ചുകൊണ്ട് എന്തിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്തത്. ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്തത് ബേസ്ഡ് ഓൺ ക്വാണ്ടം തിയറി. ക്വാണ്ടം തിയറിയുടെ അടിസ്ഥാനത്തിലാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്തിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് ഐൻസ്റ്റീൻ എക്സ്പ്ലെയിൻഡ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ബേസ്ഡ് ഓൺ ക്വാണ്ടം തിയറി. ക്വാണ്ടം തിയറിയുടെ ബേസിൽ ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ എന്ത് ചെയ്തു? എക്സ്പ്ലെയിൻ ചെയ്തു. ക്വാണ്ടം തിയറി അനുസരിച്ച് ലൈറ്റ് എന്ന് പറയുന്നത് ഫോട്ടോൺസ് ആണ്. ലൈറ്റ് എന്ന് പറയുന്നതാണ് ഫോട്ടോണുകൾ ചേർന്നുണ്ടാകുന്നതാണ്. ഫോട്ടോൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ്സ് എ പാക്കറ്റ്സ് ഓഫ് എനർജി നമുക്ക് പറയാം. എനർജിയുടെ പാക്കറ്റുകളാണ്. അപ്പം ലൈറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഫോട്ടോണുകൾ കൂടിച്ചേർന്ന്, ഫോട്ടോൺസ് മീൻസ് പാർട്ടിക്കിൾ പോലെ. അപ്പോൾ ഫോട്ടോണുകൾ കൂടിച്ചേർന്നുണ്ടാവുന്നതാണ് ആരെന്ന് പറയുന്നത്? ലൈറ്റ് എന്ന് പറയുന്നത്. ഓരോ ഫോട്ടോണിൻ്റെയും എനർജിയാണ് എത്ര എന്ന് പറയുന്നത്? H/nu എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഫോട്ടോൺ വന്ന് വീഴുന്നു, അപ്പോൾ അതിൻ്റെ എനർജി H/nu ആണ്. രണ്ടാമത്തെ ഫോട്ടോൺ വന്ന് വീഴുന്നു, അതിൻ്റെ എനർജി H/nu ആണ്. അപ്പോൾ ഓരോ ഫോട്ടോണിൻ്റെയും എനർജി എത്ര ആയിരിക്കും? H/nu ആയിരിക്കും. അപ്പം അക്കോർഡിംഗ് ടു ക്വാണ്ടം തിയറി ലൈറ്റ് കണ്ടെയ്ൻസ് ഫോട്ടോൺസ് ഓഫ് എനർജി H/nu. H/nu എനർജിയുള്ള ഫോട്ടോൺസ് ആയിട്ടാണ് ആര് കാണപ്പെടുന്നത്? ലൈറ്റ് കാണപ്പെടുന്നത്. ഇനി അടുത്ത പോയിന്റ്, അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോൺ വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുകയാണെങ്കിൽ വെൻ എ ഫോട്ടോൺ ഓഫ് എനർജി H/nu ഈസ് ഇൻസിഡൻറ്റ്, അതായത് H/nu എനർജിയുള്ള ഒരു ഫോട്ടോൺ വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്നു എന്ന് കരുതുക. അപ്പോഴും മനസ്സിലാക്കുക ഈ ഫോട്ടോണിൻ്റെ എനർജി വർക്ക് ഫംഗ്ഷനേക്കാൾ കൂടുതലാണ് എങ്കിൽ മാത്രം, ഈ ഗ്രേറ്റർ ദാൻ വർക്ക് ഫംഗ്ഷൻ, അതായത് വർക്ക് ഫംഗ്ഷനേക്കാൾ കൂടുതൽ എനർജിയുള്ള ഒരു ഫോട്ടോൺ വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഇലക്ട്രോൺസ് ആ മെറ്റൽ സർഫസിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്നു. അതായത് വെൻ എ ഫോട്ടോൺ ഓഫ് എനർജി H/nu ഗ്രേറ്റർ ദാൻ വർക്ക് ഫംഗ്ഷൻ ഇൻസിഡൻറ്റ് ഓൺ എ മെറ്റൽ സർഫസ്, ഇലക്ട്രോൺസ് ആർ എമിറ്റഡ്. വർക്ക് ഫംഗ്ഷനേക്കാൾ കൂടുതൽ എനർജിയുള്ള ഒരു ഫോട്ടോൺ മെറ്റൽ സർഫസിലേക്ക് ഇൻസിഡൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് എമിറ്റ് ചെയ്യപ്പെടും? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടും. എന്ന് പറഞ്ഞാൽ ആ എനർജി ഇലക്ട്രോൺസ് അബ്സോർബ് ചെയ്തിട്ട് അവിടെ നിന്ന് എന്തിനെ എമിറ്റ് ചെയ്യുന്നു? എനർജിയെ എമിറ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത എനർജി അല്ല, ഇലക്ട്രോൺസിനെ എമിറ്റ് ചെയ്യപ്പെടുന്നു.
അടുത്ത പോയിന്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. എ പാർട്ട് ഓഫ് ഫോട്ടോൺ എനർജി ഈസ് യൂസ്ഡ് ആസ് വർക്ക് ഫംഗ്ഷൻ ആൻഡ് റിമൈനിങ് പാർട്ട് ഓഫ് ഫോട്ടോൺ എനർജി അപ്പിയേഴ്സ് ആസ് കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്. അതായത് എച്ച് ന്യൂ എനർജി ഉള്ള ഒരു ഫോട്ടോൺ വന്ന് മെറ്റൽ സർഫസിലേക്ക് വീഴുമ്പോൾ, എച്ച് ന്യൂ എനർജി ഉള്ള ഒരു ഫോട്ടോൺ വന്ന് മെറ്റൽ സർഫസിലേക്ക് വീഴുമ്പോൾ അതിൽ നിന്ന് കുറച്ച് എനർജി എന്തിനു വേണ്ടി യൂസ് ചെയ്യും? വർക്ക് ഫംഗ്ഷന് വേണ്ടി ഉപയോഗിക്കും. ബാക്കി എനർജി എന്തിനു വേണ്ടി ഉപയോഗിക്കും? ആ ഇലക്ട്രോണുകളുടെ കൈനറ്റിക് എനർജിക്ക് വേണ്ടി യൂസ് ചെയ്യും. അതായത് വന്ന് വീഴുന്ന ഫോട്ടോണിൻ്റെ എനർജി, ദാറ്റ് ഈസ് ഫോട്ടോൺ എനർജി എന്ന് പറയുന്നത് ഈസ് ഈക്വൽ ടു രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വർക്ക് ഫംഗ്ഷന് വേണ്ടിയിട്ടും പ്ലസ് കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്. അതായത് ഈ ഒരു ഇക്വേഷനാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ. അതായത് വന്ന് വീഴുന്ന ലൈറ്റിൻ്റെ ഫോട്ടോൺ എനർജി എന്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നു? വർക്ക് ഫംഗ്ഷന് വേണ്ടിയിട്ടും കൈനറ്റിക് എനർജിക്ക് വേണ്ടിയിട്ടും എന്ത് ചെയ്യാണ്? യൂസ് ചെയ്യാണ്. ദാറ്റ് ഈസ് എച്ച് ന്യൂ, ഇതാണ് വന്ന് വീഴുന്ന ലൈറ്റിൻ്റെ എനർജി. അതെന്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നു? വർക്ക് ഫംഗ്ഷനും ഒപ്പം കൈനറ്റിക് എനർജിക്കും വേണ്ടി യൂസ് ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എന്ന് പറയുന്നത്. എച്ച് ന്യൂ ഇസ് ഈക്വൽ ടു 5 പ്ലസ് കൈനറ്റിക് എനർജി. അതായത് വന്ന് വീഴുന്ന ലൈറ്റിൻ്റെ എനർജി വർക്ക് ഫംഗ്ഷനും ഒപ്പം കൈനറ്റിക് എനർജിക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? യൂസ് ചെയ്യാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഇക്വേഷനെ പല രീതിയിൽ മോഡിഫൈ ചെയ്ത് പറയാം. കാരണം നമുക്ക് ഒരു രീതിയിൽ ഇങ്ങനെ എഴുതാം. ഫൈയുടെ വാല്യൂ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. എച്ച് ന്യൂ 0 ആണ്. ഇത് കൈനറ്റിക് എനർജി മാക്സ് ആണ് കേട്ടോ, മാക്സിമം കൈനറ്റിക് എനർജി. അതുപോലെ കൈനറ്റിക് എനർജി മാക്സ് എന്താണ് നമ്മൾ പഠിച്ചിരുന്നു? EV0. അപ്പോൾ ഈ രണ്ട് വാല്യൂസ് വേണമെങ്കിൽ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ എന്ത് കിട്ടും? എച്ച് ന്യൂ ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ 0 പ്ലസ് EV0 എന്ന് എഴുതാം. അപ്പോൾ ഈ ഇക്വേഷൻ ഓർത്ത് വെച്ചിരിക്കുക, പ്രോബ്ലം ചെയ്യാൻ ഉപകരിക്കും. കൈനറ്റിക് എച്ച് ന്യൂ ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ 0 പ്ലസ് EV0 എന്ന് പറയുന്ന ഇക്വേഷൻ പ്രോബ്ലം ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. ബേസിക് ഇക്വേഷൻ ഇതാണ്. എച്ച് ന്യൂ ഇസ് ഈക്വൽ ടു 5 പ്ലസ് കൈനറ്റിക് എനർജി മാക്സിമം, വേർ 5 ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ 0 ആണെന്നും കൈനറ്റിക് എനർജി മാക്സ് ഇസ് ഈക്വൽ ടു EV0 ആണെന്നും ജസ്റ്റ് എന്ത് ചെയ്യുക? ഓർത്ത് വെച്ചിരിക്കുക. നമ്മളിനി ഒരു കാര്യം കൂടെ ഇതിനോടൊപ്പം പഠിക്കുകയാണ്. അതായത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും ത്രെഷോൾഡ് ഫ്രീക്വൻസിയും നമ്മളുടെ ഗ്രാഫ് ഒഴിക്കുകയാണ്. ഗ്രാഫ് ബിറ്റ്വീൻ ഫ്രീക്വൻസി ആൻഡ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അപ്പോൾ ഞാൻ ഈ ഇക്വേഷനെ തന്നെ എടുക്കുകയാണ്, നോക്കിയിരിക്കുക. എച്ച് ന്യൂ ഇസ് ഈക്വൽ ടു 5 പ്ലസ് കൈനറ്റിക് എനർജിക്ക് മാത്രം ഞാൻ വാല്യൂ എടുക്കുന്നു. എത്രയെന്ന് കൊടുക്കുകയാണ്? EV0 എന്ന് കൊടുക്കുകയാണ്. ഇനി ഞാൻ ചെയ്യുന്ന കാര്യം, ഈ 5 ഞാൻ ഇപ്പുറം കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ EV0 ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ മൈനസ് 5 എന്നാവും. 5 ഇപ്പുറത്ത് വരുമ്പോൾ സബ്ട്രാക്ട് ചെയ്യണം. അപ്പോൾ EV0 ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ മൈനസ് 5 എന്നാവും. ദാറ്റ് ഈസ് V0 ഇസ് ഈക്വൽ ടു എച്ച് ബൈ ഇ ഇൻറ്റു ന്യൂ മൈനസ് 5 ബൈ ഇ, ഓർ V0 ഇസ് ഈക്വൽ ടു എച്ച് ബൈ ഇ ഇൻറ്റു ന്യൂ പ്ലസ് മൈനസ് 5 ബൈ ഇ. ഇങ്ങനെ എഴുതുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഇക്വേഷൻ എന്ന് പറയുന്നത് y ഇസ് ഈക്വൽ ടു mx പ്ലസ് സി എന്ന് പറയുന്നൊരു ഫോർമാറ്റിലാണ് നമ്മുടെ ഈ ഇക്വേഷൻ കിടക്കുന്നത്. y ഇസ് ഈക്വൽ ടു mx പ്ലസ് സി. അതായത് y ആക്സിസിൽ എടുത്തിരിക്കുന്നത് ആരെയാണ്? V0 ആണ്. x ആക്സിസിൽ എടുത്തിരിക്കുന്നത് ആരെയാണ്? ന്യൂ ആണ്. അതായത് ഞാനൊരു ഗ്രാഫ് വരയ്ക്കുകയാണ്. എക്സ് ആക്സിസിൽ ഫ്രീക്വൻസിയും y ആക്സിസിൽ എന്തും എടുക്കുന്നു? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും എടുക്കുന്നു. അപ്പോൾ ഞാൻ ഗ്രാഫ് വരച്ചപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും കിട്ടുക. ഓക്കെ, എന്ത് കിട്ടും? സ്ട്രെയിറ്റ് ലൈൻ കിട്ടും. ഈ ഫ്രീക്വൻസി എന്ന് പറയുന്നതാണ് എന്ത്? ത്രെഷോൾഡ് ഫ്രീക്വൻസി. അതായത് ത്രെഷോൾഡ് ഫ്രീക്വൻസിയിൽ കൂടുതലാണെങ്കിൽ മാത്രമേ നമുക്ക് ഗ്രാഫ് ഉള്ളൂ. ത്രെഷോൾഡ് ഫ്രീക്വൻസിക്ക് താഴെയുള്ള കേസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഇല്ല. ദാറ്റ് മീൻസ് ഇലക്ട്രോണുകൾ എന്ത് ചെയ്യപ്പെടുന്നില്ല? എമിറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇനി സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രീക്വൻസി കൂടുന്നതിനനുസരിച്ച് എന്തും കൂടുന്നു? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും കൂടുന്നു. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കൈനറ്റിക് എനർജിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഫ്രീക്വൻസി കൂടുമ്പോൾ കൈനറ്റിക് എനർജി എന്ത് ചെയ്യുന്നു എന്നർത്ഥം? കൂടുന്നു എന്നർത്ഥം. ഇത് എ എന്ന് പറയുന്ന മെറ്റലാണ്. ഞാൻ മറ്റൊരു മെറ്റൽ എടുക്കുകയാണെങ്കിൽ മറ്റൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും കിട്ടുക. ഇതാണ് ബി എന്ന് പറയുന്ന മെറ്റലിൻ്റെത്. ഇതിനെ ന്യൂ 01 എന്നും ഇതിനെ ന്യൂ 02 എന്നും വിളിക്കുന്നു. അതായത് ഇത് ഒന്നാമത്തെ മെറ്റലിൻ്റെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, ത്രെഷോൾഡ് ഫ്രീക്വൻസി. ഇത് രണ്ടാമത്തെ മെറ്റലിൻ്റെ എന്ത്? ത്രെഷോൾഡ് ഫ്രീക്വൻസി. അതായത് ഓരോ മെറ്റലിൻ്റെയും ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്തായിരിക്കും? ഡിഫറൻ്റ് ആയിരിക്കും. ഓക്കെ, ഇനി ഈ ഒരു ഗ്രാഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഗ്രാഫിൻ്റെ സ്ലോപ്പ് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് അവിടെ എന്ത് കിട്ടും? എച്ച് ബൈ ഇ കിട്ടും. നമ്മൾ പറഞ്ഞു എമ്മിന് പകരമാണ് എച്ച് ബൈ ഇ. സ്ലോപ്പ് കാൽക്കുലേറ്റ് ചെയ്താൽ എന്ത് കിട്ടും? എച്ച് ബൈ ഇ കിട്ടും. അതുപോലെ y ഇൻ്റർസെപ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ എനിക്കത് -5 ബൈ ഇ എന്ന് കിട്ടും. അപ്പോൾ വർക്ക് ഫംഗ്ഷൻ കണ്ടുപിടിക്കാൻ എനിക്ക് y ഇൻ്റർസെപ്റ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എച്ചിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ എന്ത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി? സ്ലോപ്പ് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എച്ചിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനെന്നല്ല,
എച്ച് ബൈ ഇയുടെ വാല്യൂ ആണ് സ്ലോപ്പ്. അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? എച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് എച്ച് ഈസ് ഈക്വൽ ടു സ്ലോപ്പ് ഇൻറ്റു ചാർജ് ഓഫ് ഇലക്ട്രോൺ എന്ന് എഴുതാം. പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് വാല്യൂ നമുക്ക് അറിയാം, എച്ച് ഈസ് ഈക്വൽ ടു 6.62 ഇൻറ്റു അല്ലെങ്കിൽ 6.63 ആണ്. 6.63 ഇൻറ്റു 10⁻34 ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 6.626 ആണ്. അപ്രോക്സിമേറ്റ്ലി 6.63 ഇൻറ്റു 10⁻34 ജൂൾ സെക്കൻഡ് ആണ് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് നമുക്കറിയാം. അതിൻ്റെ വാല്യൂ നമുക്ക് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും, ഈ ഗ്രാഫിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വൈ ഇൻ്റർസെപ്റ്റ് ഇൻറ്റു ഇലക്ട്രോണിൻ്റെ ചാർജ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വർക്ക് ഫംഗ്ഷൻ്റെ വാല്യൂ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷനും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഐൻസ്റ്റീൻ എങ്ങനെയാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്തത് എന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ഒന്ന്, എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് ഇൻറ്റൻസിറ്റി ആണ്, ആരല്ല, ഫ്രീക്വൻസി അല്ല എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞ പോയിന്റ്, എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ എനർജി എത്ര ആണോ തീരുമാനിക്കുന്നത് ആരാണ്? ഫ്രീക്വൻസി ആണ്, മറിച്ച് ആരല്ല, ഇൻറ്റൻസിറ്റി അല്ല. ആ രണ്ടാമത്തെ പ്രൂഫാണ് ഇവിടെ കിടക്കുന്നത്. അതായത് എന്ത്? ഫ്രീക്വൻസി കൂടുന്നതിനനുസരിച്ച് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ പൊട്ടൻഷ്യൽ കൂടും. ദാറ്റ് മീൻസ് സ്വാപ്പിംഗ് പൊട്ടൻഷ്യൽ കൂടും, അതായത് കൈനറ്റിക് എനർജി കൂടും. അതായത് കൈനറ്റിക് എനർജി ഡിപ്പെൻഡ്സ് ഓൺ ഫ്രീക്വൻസി. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾ ആദ്യം പഠിച്ചത് എന്താണ്? എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഇൻറ്റൻസിറ്റി ആണെന്ന് പറഞ്ഞു. അതായത് ഇതൊരു മെറ്റൽ സർഫസ് ആണെന്ന് കരുതുക. ഈ മെറ്റൽ സർഫസിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 5 ഫോട്ടോൺസ് ആണ് വന്ന് വീഴുന്നത് എങ്കിൽ ഇവിടെയുള്ള 5 ഇലക്ട്രോണുകൾ എന്ത് ചെയ്യും? ഈ 5 ഫോട്ടോണിനെ അബ്സോർബ് ചെയ്യുകയും 5 ഇലക്ട്രോണുകൾ എന്ത് ചെയ്യുകയും ചെയ്യും? എമിറ്റ് ചെയ്യുകയും ചെയ്യും. മറിച്ച് 10 ഫോട്ടോണുകളാണ് വന്ന് വീഴുന്നതെങ്കിൽ എന്ത് ചെയ്യും? 10 ഇലക്ട്രോണുകൾ അബ്സോർബ് ചെയ്യും. അങ്ങനെ 10 ഇലക്ട്രോണുകൾ എന്ത് ചെയ്യപ്പെടും? എമിറ്റ് ചെയ്യപ്പെടും. അപ്പോൾ എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടുമെന്ന് തീരുമാനിക്കുന്നത് വന്ന് വീഴുന്ന ഫോട്ടോൺസിൻ്റെ എണ്ണമാണ്. എണ്ണമാണ്. ഈ ഫോട്ടോണിൻ്റെ എണ്ണത്തിനെ തന്നെയാണ് നമ്മളെന്ന് പറയുന്നത് ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു യൂണിറ്റ് ടൈമിൽ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ വീഴുന്ന ഫോട്ടോൺസിൻ്റെ എണ്ണത്തിനെയാണ് നമ്മൾ എന്ന് വിളിക്കുക? ഇൻറ്റൻസിറ്റി എന്ന് വിളിക്കുക. ഇൻറ്റൻസിറ്റി കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വന്ന് വീഴുന്ന ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടുന്നു എന്നർത്ഥം. ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടുതൽ സ്വാഭാവികമായിട്ടും എന്തും കൂടും? ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണവും കൂടും. അപ്പോൾ ഇൻറ്റൻസിറ്റി ആരെ ഡിപ്പെൻഡ് ചെയ്യും? ഫോട്ടോ ഇലക്ട്രോൺസിനെ ഡിപ്പെൻഡ് ചെയ്യും. ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്? ഇൻറ്റൻസിറ്റി കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വന്ന് വീഴുന്ന ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടുന്നു. ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടിയാൽ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിൻ്റെ എണ്ണം എന്ത് ചെയ്യപ്പെടും? കൂടും. കാരണം ഓരോ ഫോട്ടോണിൽ നിന്നുമാണ് എന്തിനെ അബ്സോർബ് ചെയ്യുന്നത്? എനർജിയെ അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഫോട്ടോണിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കണം. അതായത് പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ ഫോട്ടോൺസിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം. അപ്പോൾ അതും കൂടെ പറയുമ്പോൾ നമ്മുടെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. ദാറ്റ് മീൻസ് ഫോക്കസ് ഏരിയ കംപ്ലീറ്റ് ആവും. അപ്പോൾ അതും കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അതായത് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക? സ്ക്രീൻഷോട്ട് എടുത്തുകൊള്ളുക. കാര്യമാണ് പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓൾറെഡി ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ അതിനൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുന്നത് മാത്രം. അതായത് പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ് പറയുന്നത്, in interaction of radiation with matter, radiation behaves as if it is made up of particles called photon. അതായത് നമ്മുടെ റേഡിയേഷൻസ്, സിമ്പിളായിട്ട് പറഞ്ഞാൽ ലൈറ്റ് എന്നാണ്. റേഡിയേഷൻസ്, അപ്പോൾ പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ് എന്നുള്ളത് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടുന്ന എഴുതാം. പാർട്ടിക്കിൾ നേച്ചർ ഓഫ് റേഡിയേഷൻ എന്നാണ് കറക്റ്റ്. ഞാൻ ലൈറ്റ് വെച്ച് പറഞ്ഞത് മാത്രം. അപ്പോൾ ദ പാർട്ടിക്കിൾ നേച്ചർ ഓഫ് ലൈറ്റ് പറയുന്നത്, അല്ലെങ്കിൽ റേഡിയേഷൻ പറയുന്നത്, ഇൻട്രാക്ഷൻ ഓഫ് റേഡിയേഷൻ വിത്ത് മാറ്റർ. അതായത് റേഡിയേഷൻ മാറ്ററുമായിട്ട് ഒരു റിലേഷനിൽ വരുമ്പോൾ, ഒരു ഇൻട്രാക്ഷനിൽ വരുന്ന സമയത്ത് റേഡിയേഷൻ ഈസ് ബിഹേവ്സ് ആസ് ഇറ്റ് ഈസ് മേഡ് അപ്പ് ഓഫ് പാർട്ടിക്കിൾ ഓഫ് കാൾഡ് ഫോട്ടോൺസ്. അതായത് റേഡിയേഷൻസ് എന്ന് പറയുന്നത് എന്തുപോലെ ബിഹേവ് ചെയ്യും? പാർട്ടിക്കിൾസ് പോലെ ബിഹേവ് ചെയ്യും. അല്ലെങ്കിൽ റേഡിയേഷൻസ് എന്ന് പറയുന്നത് പാർട്ടിക്കിൾ കൊണ്ട് നിർമ്മിച്ചതുപോലെ ബിഹേവ് ചെയ്യും. ആ പാർട്ടിക്കിൾസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോൺ എന്ന് പറയുന്നത്. ഇനി ഓരോ ഫോട്ടോണിൻ്റെയും എനർജി പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്. ഈച്ച് ഫോട്ടോൺ ഹാസ് എനർജി ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ. അതായത് ഓരോ ഫോട്ടോണിൻ്റെയും എനർജി എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? എച്ച് ന്യൂ ആയിരിക്കും. അതുപോലെ ഓരോ ഫോട്ടോണിൻ്റെയും മൊമെൻറ്റം എന്ന് പറയുന്നത് എത്രയുമായിരിക്കും? എച്ച് ന്യൂ ബൈ സിയുമായിരിക്കും. വേർ സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് ഓഫ് ലൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈച്ച് ഫോട്ടോൺ ഹാസ് എനർജി എച്ച് ന്യൂ ആൻഡ് മൊമെൻറ്റം പി ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ ബൈ സി ആൻഡ് സ്പീഡ് സി, ദ സ്പീഡ് ഓഫ് ലൈറ്റ്. ഇനി അടുത്ത പ്രത്യേകത, ഓൾ ഫോട്ടോൺ ഓഫ് ലൈറ്റ് ഹാവ് പർട്ടിക്കുലർ ഫ്രീക്വൻസി ന്യൂ ഓർ വേവ് ലെങ്ത് ലാംഡ ഹാവ് ദി സെയിം എനർജി ആൻഡ് സെയിം മൊമെൻറ്റം ഇൻഡിപെൻഡൻറ്റ് ഓഫ് ഇറ്റ്സ് ഇൻറ്റൻസിറ്റി. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതായത് നമ്മളൊരു പർട്ടിക്കുലർ റേഡിയേഷൻ എടുക്കുകയാണ്. ആ റേഡിയേഷൻ്റെ ഫ്രീക്വൻസി ഫിക്സ്ഡ് ആണ്. ആ റേഡിയേഷൻ്റെ വേവ് ലെങ്ത് ഫിക്സ്ഡ് ആണ്. ഫ്രീക്വൻസിയും
വേവ് ലെങ്ത് എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആ റേഡിയേഷൻസിൻ്റെ എല്ലാ ഫോട്ടോൺസിനും ഇപ്പോൾ നമ്മൾ വിസിബിൾ ലൈറ്റ് എടുക്കുകയാണെങ്കിൽ വിസിബിൾ ലൈറ്റ്, അല്ലെങ്കിൽ അൾട്രാവയലറ്റ് എടുക്കുകയാണെങ്കിൽ അൾട്രാവയലറ്റ്, അപ്പോൾ ഏത് റേഡിയേഷനാണോ നമ്മൾ എടുക്കുന്നത് ആ റേഡിയേഷനകത്തെ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയും പർട്ടിക്കുലർ വേവ് ലെങ്തും ഉള്ള ഒരു റേഡിയേഷൻ്റെ എല്ലാ ഫോട്ടോണിൻ്റെയും എനർജി സെയിം ആയിരിക്കും, എല്ലാ ഫോട്ടോണിൻ്റെയും മൊമെൻറ്റവും എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഇനി അടുത്ത പോയിന്റ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ബൈ ഇൻക്രീസിങ് ദ ഇൻറ്റൻസിറ്റി ഓഫ് എ ഗിവൺ വേവ് ലെങ്ത്. അതായത് ഒരു പർട്ടിക്കുലർ റേഡിയേഷൻ്റെ എന്ത് കൂട്ടുന്നു എന്ന് കരുതുക? ഇൻറ്റൻസിറ്റി കൂട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ അവിടെ ഇൻക്രീസ് ആവുന്നത് ദർ ഈസ് ഓൺലി ആൻ ഇൻക്രീസ് ഇൻ നമ്പർ ഓഫ് ഫോട്ടോൺസ് പെർ സെക്കൻഡ് ക്രോസിങ് എ ഗിവൺ ഏരിയ. അവിടെ ഇൻറ്റൻസിറ്റി കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു പർട്ടിക്കുലർ സർഫസിലൂടെ കടന്നു പോകുന്ന ഫോട്ടോൺസിൻ്റെ എണ്ണം എന്ത് ചെയ്യുന്നു എന്നാണ് അർത്ഥം? കൂടുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇൻറ്റൻസിറ്റി കൂടുന്നു എന്ന് പറഞ്ഞാൽ അത് മീൻ ചെയ്യുന്നത് ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടുന്നു എന്നാണ്. വേറെ ഒരു ചേഞ്ചും ഇല്ല. അതായത് അതിൻ്റെ എനർജിക്കോ ഒന്നിനും മാറ്റമില്ല, എനർജി എല്ലാം സെയിം ആയിരിക്കും. പക്ഷേ എന്തിന് മാത്രം മാറ്റം വരുന്നു? ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടുന്നു. അടുത്ത പ്രോപ്പർട്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പഠിച്ചത് തന്നെയാണ്, ദ ഫോട്ടോൺ എനർജി ഈസ് ഇൻഡിപെൻഡൻറ്റ് ഓഫ് ഇൻറ്റൻസിറ്റി ഓഫ് റേഡിയേഷൻ. ഫോട്ടോണിൻ്റെ എനർജി എന്ന് പറയുന്നത് റേഡിയേഷൻ അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റിക്ക്, റേഡിയേഷൻ്റെ ഇൻറ്റൻസിറ്റിക്ക് എന്തായിരിക്കും? ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. അടുത്തത്, ഫോട്ടോൺസ് ആർ ഇലക്ട്രിക്കലി ന്യൂട്രൽ ആൻഡ് ആർ നോട്ട് റിഫ്ലക്റ്റഡ് ഇൻ ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ്. ഫോട്ടോൺസ് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്, ദാറ്റ് മീൻസ് അതിന് ചാർജ് ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രിക് ഫീൽഡിലോ മാഗ്നറ്റിക് ഫീൽഡിലോ എന്ത് ചെയ്യത്തില്ല? ഡിഫ്ലക്റ്റ് ചെയ്യത്തില്ല. കാരണം ഫോട്ടോൺസ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. In a photon particle, അടുത്ത പോയിന്റ് ആണ്, in a photon particle collision such as photon electron collision, the total energy and the total momentum are conserved. അത് വളരെ സിമ്പിൾ ആണ്. കാരണം നമ്മൾ കഴിഞ്ഞ +1 പഠിച്ചതാണ് ഇലാസ്റ്റിക് കൊളിഷനും ഇൻഇലാസ്റ്റിക് കൊളിഷനും. ഇലാസ്റ്റിക് കൊളിഷൻ എന്ന് പറഞ്ഞാൽ കൈനറ്റിക് എനർജിയും മൊമെൻറ്റും എന്തായിരിക്കും? കൺസേർവ്ഡ് ആയിരിക്കും. ഇൻഇലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈനറ്റിക് എനർജി നോട്ട് കൺസേർവ്ഡ് ആയിരിക്കും, മൊമെൻറ്റം മാത്രമായിരിക്കും അവിടെ എന്താവുക? കൺസേർവ്ഡ് ആവുക. ഈ ഫോട്ടോൺ പാർട്ടിക്കിൾ കൊളിഷൻ അഥവാ ഫോട്ടോൺ ഇലക്ട്രോൺ കൊളിഷൻ എന്ന് പറയുന്നത് ഒരു ഇലാസ്റ്റിക് കൊളിഷൻ ആയിരിക്കും. അതായത് സബറ്റോമിക് പാർട്ടിക്കിൾസിൻ്റെ കൊളിഷൻസ് ആണ് എന്തെന്ന് പറയുന്നത്? ഇലാസ്റ്റിക് കൊളിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫോട്ടോൺ പാർട്ടിക്കിൾ കൊളിഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇലാസ്റ്റിക് കൊളിഷനാണ്. അതുകൊണ്ട് അതിൻ്റെ ടോട്ടൽ എനർജിയും ടോട്ടൽ മൊമെൻറ്റും അവിടെ എന്തായിരിക്കും? കൺസിഡർ ആയിരിക്കും. കൊളിഷന് മുമ്പുള്ളതും കൊളിഷന് ശേഷമുള്ളതും എന്തായിരിക്കും? തുല്യമായിരിക്കും. പക്ഷേ അടുത്ത പോയിന്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദ നമ്പർ ഓഫ് ഫോട്ടോൺസ് മേ നോട്ട് ബി കൺസേർവ്ഡ് ഇൻ എ കൊളിഷൻ. ഒരു കൊളിഷൻ റിയാക്ഷനകത്ത് ഫോട്ടോൺസിൻ്റെ എണ്ണം എന്താവില്ല? കൺസേർവ്ഡ് ആവില്ല. കാരണം നമുക്കറിയാം ഫോട്ടോൺസ് വന്ന് ഇലക്ട്രോൺസുമായിട്ട് കൊളൈഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫോട്ടോൺസ് എന്ത് ചെയ്യപ്പെടുകയാണ്? അബ്സോർബ് ചെയ്യപ്പെടുകയാണ്. അപ്പം ഇപ്പോൾ ഒരു 10 ഫോട്ടോൺ വന്ന് വീഴുന്നു എന്ന് കരുതുക, ചിലപ്പോൾ അതിനകത്ത് ഒരു 5 ഫോട്ടോൺ അബ്സോർബ് ചെയ്യപ്പെടുന്നുണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ കൊളിഷന് മുമ്പുള്ള ഫോട്ടോൺസിൻ്റെ എണ്ണം 10 ആയിരുന്നു, അബ്സോർപ്ഷൻ കഴിഞ്ഞു, കൊളിഷൻ നടക്കുമ്പോൾ അബ്സോർപ്ഷൻ നടക്കും, അതിന് ശേഷമുള്ള ഫോട്ടോൺസിൻ്റെ എണ്ണം എത്രയേ ഉള്ളൂ? 5 ഉള്ളൂ. അതായത് നമ്പർ എന്തല്ല? കൺസേർവ്ഡ് അല്ല. അതായത് ദ ഫോട്ടോൺസ് മേ ബി അബ്സോർബ്ഡ് ഓർ ന്യൂ ഫോട്ടോൺസ് മേ ബി ക്രിയേറ്റഡ്. പുതിയ ഫോട്ടോണുകൾ ജനറേറ്റ് ചെയ്യപ്പെടുകയോ ഫോട്ടോൺസ് എന്ത് ചെയ്യുകയോ ചെയ്യും? അബ്സോർബ് ചെയ്യപ്പെടുകയോ ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഫോട്ടോൺ അല്ലെങ്കിൽ പാർട്ടിക്കിൾ നേച്ചർ ഓഫ് റേഡിയേഷൻ എന്ന് പറയുന്നത് ഫോട്ടോണുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫോക്കസിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ പഠിച്ചു വെച്ചിരിക്കുക, ഉറപ്പായിട്ടും എക്സാമിന് ചോദിക്കും.